വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. വലിയ ഒരു വിഷയമാണ്, 20 മിനിറ്റ് കൊണ്ട് നിർത്തണം. ഞാൻ ആദ്യം തന്നെ മേഖലാ പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നു, എങ്ങനെയെങ്കിലും ഒരു അരമണിക്കൂർ തരണമെന്ന്. അത് അനുവദിച്ച് തരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് പ്രളയത്തിന് ശേഷവും കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വ്യക്തി ആരായിരുന്നു? കാർഗിൽ അല്ലേ. മാധവ് ധനാഞ്ജൻ ഗാഡ്ഗിൽ എന്ന് പറയുന്ന മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ ചെയർമാനായിരുന്നു. എന്തായിരുന്നു അദ്ദേഹം ഇത്രമാത്രം ചർച്ച ചെയ്യാനുണ്ടായ വിഷയം എന്ന് ചോദിച്ചാൽ, 2013 അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, പശ്ചിമഘട്ടം തകർന്നിരിക്കുന്നു, ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരളം വലിയ ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ നൂറ്റാണ്ടുകളോ യുഗങ്ങളോ ആവശ്യമില്ല, ഏറിയാൽ 4-5 വർഷങ്ങൾ. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കും. ആരാണ് അപ്പോൾ കളവ് പറയുന്നത്, കള്ളം പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം ഈ പ്രസ്താവന നടത്തി. ഇത് 2013 കൃത്യം 5 വർഷത്തിന്റെ ശേഷമാണ് നമ്മുടെ പ്രളയം, ആദ്യത്തെ പ്രളയം വന്നത്. നമുക്കറിയാം, 2010 ഫെബ്രുവരി 9 തമിഴ്നാട്ടിലെ നീലഗിരിയിലെ ഗോതഗിരി മലയിൽ പരിസ്ഥിതിവാദികളായ ഒരു കൂട്ടം ആളുകൾ ഒരു സമ്മേളനം സംഘടിപ്പിച്ചു. ആ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, പശ്ചിമഘട്ടം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ സമ്മേളനം വിളിച്ചുകൂട്ടിയത്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ ജയറാം രമേശ് അവരുകളായിരുന്നു. ഈ പശ്ചിമഘട്ടത്തിൻ്റെ തകർച്ചയെയും അത് സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രത്യേകതയും കുറിച്ച് ആളുകൾ സംസാരിച്ചപ്പോൾ തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഈ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുവാനായി ഞാനൊരു കമ്മിറ്റിയെ പ്രഖ്യാപിക്കുകയാണ്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രശസ്ത ശാസ്ത്രജ്ഞനായ ശ്രീ മാധവ് ധനഞ്ജൻ ഗാഡ്ഗിൽ ആയിരിക്കും. അദ്ദേഹത്തിനെ കൂടെ സഹായിക്കാൻ 14 അംഗങ്ങൾ ഉണ്ടായിരിക്കുമെന്നും, അങ്ങനെ ഇവർ ഈ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിച്ച് പഠന റിപ്പോർട്ട് കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന് സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതിനുശേഷം ഈ മാധവ് ഗാഡ്ഗിലിൻ്റെ നേതൃത്വത്തിൽ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. നമുക്കറിയാം, പശ്ചിമഘട്ടം തുടങ്ങുന്നത് മഹാരാഷ്ട്രയിലെ താപി നദി മുതലാണ്. കന്യാകുമാരി വരെയാണ് ഈ പശ്ചിമഘട്ടമുള്ളത്. 6 സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം, ഈ 6 സംസ്ഥാനങ്ങളിലൂടെ പോകുന്ന ഈ പശ്ചിമഘട്ടത്തിലെ 1490 കിലോമീറ്റർ ദൂരത്തിലുള്ള നീളത്തിലുള്ളതും അതുപോലെ തന്നെ 129,000 ചതുരശ്ര അടി വിസ്തീർണതയിലുമുള്ള 210 കിലോമീറ്റർ വീതിയിലുള്ള ഈ പശ്ചിമഘട്ടത്തെക്കുറിച്ച് ഈ കമ്മിറ്റി പഠിച്ചു. ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ പറഞ്ഞു, ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന 14 പേരും ഇന്ത്യയിലെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരായ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളായിരുന്നു. അതിനു പുറമെ ഇവരെ 41 ശാസ്ത്രജ്ഞന്മാരുമായി ഈ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠനം നടത്തിയ ശാസ്ത്രജ്ഞന്മാരുമായി അവരുടെ റിപ്പോർട്ടുകൾ മുന്നിൽ വെച്ചു, പഠിച്ചു, ചർച്ചകൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പശ്ചിമഘട്ടം ജൈവ വൈവിധ്യങ്ങളുടെ നിറകുടമാണ്, ഭൂമിശാസ്ത്രപരമായി ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലമാണ്, പശ്ചിമഘട്ടത്തെ മലകളെക്കുറിച്ചും മലകളുടെ ഉയരങ്ങളെക്കുറിച്ചും മലയുടെ ചരിവിനെക്കുറിച്ചും നദിയെക്കുറിച്ചും
കാടുകളെക്കുറിച്ചും മഴയെക്കുറിച്ചും പുഴയെക്കുറിച്ചും അതുപോലെ തന്നെ അവിടെയുള്ള സസ്യങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചും എല്ലാം പഠിച്ചതിന് ശേഷം അതുപോലെ സാമൂഹ്യ പ്രവർത്തകരുമായും ജനപ്രതിനിധികളുമായും ഗ്രാമസഭകളുമായും ചർച്ച ചെയ്ത് അവർ റിപ്പോർട്ട് 2011 ആഗസ്റ്റ് 30 കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന് സമർപ്പിക്കുകയാണ് ചെയ്തത്. ഇതിലെ പശ്ചിമഘട്ടത്തെ ഉള്ള എല്ലാ വിവരങ്ങളും ഒപ്പം തന്നെ പശ്ചിമഘട്ടത്തിൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഏതെല്ലാം എന്ന് നിർണയിച്ചു, പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുവാനുള്ള മാർഗനിർദ്ദേശങ്ങളും ഇതിൽ വെച്ചു. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് 31 ആഗസ്റ്റ് 2011. ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ റിപ്പോർട്ട് പുറത്തു വന്നില്ല. ജനങ്ങൾ ഇത് പുറത്തു വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടപ്പോൾ വിവരാവകാശ കമ്മീഷണർ ഇടപെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോർട്ടിൽ ഒരു പെറ്റീഷൻ കൊടുക്കുകയും ഇത് പൊതുജനങ്ങൾക്ക് കാണുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അതിനെതിരെ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് ഒരു റിവ്യൂ പെറ്റീഷൻ കൊടുത്തു. ഇത് പൊതുജനങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, ഒരുപാട് രഹസ്യങ്ങളുള്ള സംഭവമാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരായിട്ടുള്ള വിധി വരികയും ഡൽഹി ഹൈക്കോർട്ട് ഇത് പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുറത്തു വരുന്നത്. നമുക്കറിയാം മാധവ് ഗാഡ്ഗിൽ ഇത് പഠിച്ചതിന് ശേഷം ഈ പശ്ചിമഘട്ടത്തെ 3 സോണുകളായി തിരിച്ചു. എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ എന്നർത്ഥത്തിൽ, സോൺ എന്നർത്ഥത്തിൽ, സോൺ 1, സോൺ 2, സോൺ 3 എന്ന അർത്ഥത്തിലേക്ക് ഇതിനെ എന്താക്കി മാറ്റി. സോൺ എന്ന് പറയുന്ന 1 എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള സ്ഥലം, സോൺ 2 കൂടുതൽ പ്രാധാന്യമുള്ളത്, സോൺ 3 സാമാന്യം പ്രാധാന്യമുള്ളത്. ഓരോ സോണിലും എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം പാടില്ല, എന്തെല്ലാം നിയന്ത്രിക്കണം, എന്തെല്ലാം പ്രോത്സാഹിപ്പിക്കണം എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവർ ഈ റിപ്പോർട്ടിൽ കണ്ടെത്തിയത് എന്താ, പഠനത്തിന് ശേഷം കണ്ടെത്തിയത്, നമുക്കറിയാം പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ്. 502 വിവിധതരം പക്ഷികൾ ഈ പശ്ചിമഘട്ടത്തിലുണ്ട്. 330 വിവിധതരം ഉറുമ്പുകളുണ്ട്. 350 ചിത്രശലഭങ്ങൾ കണ്ടു. 180 തുമ്പികൾ ഈ പ്രദേശത്തുണ്ട്. 126 പരം ജന്തുജീവികൾ ഇതിലുണ്ട്. 4000 പുഷ്പിക്കുന്ന ചെടികളുണ്ട്. ആ 4000 പുഷ്പിക്കുന്ന ചെടികളിൽ 1500 ലോകത്തിൽ എവിടെയുമില്ലാത്ത പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന പുഷ്പിക്കുന്ന ചെടികളാണ്. ഇതിനു പുറമെയാണ് സിംഹവാലൻ, കുരങ്ങ്, അപൂർവങ്ങളായ ജീവികളും അതുപോലെ തന്നെ നദികളും പുഴകളും എല്ലാമുള്ള ഒരു നിറകുടമാണ് ഈ പശ്ചിമഘട്ടം എന്നിവർ കണ്ടെത്തുകയും. എന്നാൽ ജൈവ വൈവിധ്യ ഭീഷണി നേരിടുന്ന ലോകത്തെ 8 സ്ഥലങ്ങളിൽ 1 ഈ പശ്ചിമഘട്ടമാണെന്നും ഇവർ കണ്ടെത്തി. അതിനു പുറമെ ഈ പശ്ചിമഘട്ടത്തിൻ്റെ 40% മനുഷ്യൻ്റെ ആർത്തിയുടെ കരങ്ങൾ കൊണ്ട് നശിപ്പിക്കപ്പെട്ടതായും ആര് കണ്ടെത്തുകയാണ്, ഈ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് കണ്ടെത്തുകയാണ്. ഇതിൻ്റെ ആമുഖം നമ്മളൊന്ന് പരിശോധിക്കണം. ആമുഖത്തിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികളായ ഗോദാവരി, കൃഷ്ണ, വൈഗാ, നേത്രാവതി, നമ്മുടെ ഭാരതപ്പുഴ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട നദികളുടെ ഉത്ഭവ സ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്, ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. അതിനു പുറമെ ഇന്ത്യയിലെ ചെറുതും വലുതുമായ 200 നദികളുടെയും പുഴകളുടെയും ഉത്ഭവ സ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്, ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നദികൾക്കും പുഴകൾക്കും ജീവജലം നൽകി സംരക്ഷിക്കുന്ന ഒരു പ്രകൃതിയുടെ മാതാവിൻ്റെ സ്ഥാനമാണ് ഈ പശ്ചിമഘട്ടത്തിനുള്ളതെന്നും ആമുഖത്തിൽ പറയുകയാണ്. അതിനുശേഷം ആമുഖത്തിൽ പറയുന്നത് ഇത് കാളിദാസന്റെ ചില വരികളും ഇതിനോട് ഉപമിച്ചിട്ടുണ്ട്. കാളിദാസൻ പശ്ചിമഘട്ടത്തെ വർണ്ണിച്ചിരിക്കുന്നത് ഒരു കന്യകയോടാണ്. മറ്റൊരു സ്ഥലത്ത് പശ്ചിമഘട്ടത്തെ വർണ്ണിച്ചിരിക്കുന്നത് ഒരു നബോഡ എന്ന് പറയും. നബോഡ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അർത്ഥം എന്താണല്ലേ, പുതുപെണ്ണ് എന്നർത്ഥം. പുതുപെണ്ണ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രമായ പെണ്ണിനെയാണ് പുതു നബോഡ എന്ന് പറയുന്നത്. ആ ഒരു നബോഡയോടും ആരും ഇതിനെ ഉപമിച്ചിരിക്കുന്നുള്ളൂ.
കാളിദാസൻ ഉപമിച്ചിരിക്കുന്നു. എന്നിട്ട് കാളിദാസൻ പറയാണ്, അവളുടെ അഗസ്ത്യമലയെ കുറിച്ച് വർണ്ണിക്കുന്നിടത്ത് കാളിദാസൻ പറയാണ്, അത് സ്ത്രീയുടെ തുടുത്ത കവിളും വിശാലമായ നെറ്റിത്തടവും ഉള്ള അവളുടെ ഉയർന്ന ശിരസ്സാണ് അഗസ്ത്യമല. എന്നിട്ട് പിന്നെ പറയാണ്, നീലഗിരിയും അണ്ണാമലയും അവളുടെ വിടർന്ന മാറുകളാണ്, ഗോവയും കാനറാമലയും ഉരുണ്ടു പരന്ന അവളുടെ നിതംബമാണ്, പശ്ചിമാദി താപി നദിയിലേക്ക് ഊർന്നു നിൽക്കുന്ന രണ്ട് നീളമുള്ള കാലുകൾ അത് സഹ്യാദി പർവ്വതങ്ങളാണ്, ഒപ്പം തന്നെ അവൾ ഹരിതമേലാപ്പിന്റെ കട്ടികൂടിയ മനോഹരമായ പച്ചപ്പട്ടുടുത്ത് അവൾ സുന്ദരിയെ പോലെ ആര് കണ്ടാലും ഒന്ന് നോക്കി നിൽക്കുന്ന, ആരും ഒന്ന് കൊതിച്ചു പോകുന്ന, ആരും ഒന്ന് ആഗ്രഹിച്ചു പോകുന്ന, ഒരിക്കൽ കൂടി നോക്കണമെന്ന് ആഗ്രഹിച്ചു പോകുന്ന രീതിയിൽ അവൾ തലയുയർത്തി പിടിച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇന്ന് അവൾ മനുഷ്യന്റെ ആർത്തി പൂണ്ട നഖങ്ങൾ കൊണ്ട് അവളുടെ കനം കൂടിയ പച്ചപ്പട്ടിനെ മനുഷ്യൻ കീറി മുറിച്ചപ്പോൾ അവൾ നാണം മറക്കുവാൻ വേണ്ടി കേയുകയാണ്. അവളുടെ ഈ മനോഹരമായ വസ്ത്രമാകുന്ന പച്ചപ്പട്ടിനെ മനുഷ്യൻ കീറി മുറിച്ചപ്പോൾ അവൾ നാണം മറക്കുവാൻ കേണുകൊണ്ടിരുന്നു, അവൾ അട്ടഹസിച്ചുകൊണ്ടിരുന്നു. പക്ഷേ മനുഷ്യൻ അത് ശ്രദ്ധിച്ചേയില്ല, മനുഷ്യൻ അത് ശ്രദ്ധിച്ചേയില്ല. അതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ കണ്ടത്. രണ്ട് പ്രളയത്തിന് ശേഷവും മനുഷ്യൻ നിലവിളിക്കുകയായിരുന്നു. എന്തിന് വേണ്ടി? നാണം മറക്കുവാൻ വേണ്ടി. മനുഷ്യൻ നാണം മറക്കുവാൻ വേണ്ടി നിലവിളിക്കുകയായിരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ സ്വരൂപിച്ചത് എന്തായിരുന്നു? വസ്ത്രങ്ങളായിരുന്നു, അടിവസ്ത്രങ്ങളായിരുന്നു. ഇന്ന് അന്ന് ഈ പശ്ചിമഘട്ടത്തിന്റെ നിലവിളി നമ്മൾ കേട്ടില്ല, ഇന്ന് നമ്മൾ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ റിപ്പോർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ പശ്ചിമഘട്ടത്തിന്റെ നിലനിൽപ്പിനായി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ നമുക്കൊന്ന് ചുരുക്കി പെട്ടെന്ന് ഓടിച്ചു പോകേണ്ടതുണ്ട്. നിയമവിരുദ്ധമായ ഒരു ഖനനവും ഈ പ്രദേശങ്ങളിൽ നിർത്തണം. സോൺ ഒന്നിലും സോൺ രണ്ടിലും ഖനനത്തിനായി പുതിയ ലൈസൻസ് നൽകരുത്. സോൺ ഒന്നിലും രണ്ടിലും ഇപ്പോൾ നടക്കുന്ന ഖനനം 2016 ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, 2016 നിർത്തണം. കോറികളുടെ സംരക്ഷണം ആർക്ക് കൊടുക്കണം? കോർപ്പറേറ്റ് കൊടുക്കണമെന്നല്ല പറയുന്നത്, കുടുംബശ്രീ പോലെയുള്ള സംഘങ്ങൾക്ക് കൊടുക്കണം. ആദിവാസികളുടെയും ഗിരിവർഗക്കാരുടെയും അവകാശം സംരക്ഷിക്കണം. സോൺ ഒന്നിലും രണ്ടിലും പുതിയ കോറികൾ അനുവദിക്കരുത്. നിലവിലുള്ളത് 5 കൊണ്ട് നിർത്തലാക്കണം സോൺ ഒന്നിലെ. സോൺ രണ്ടിലെ നിലവിലുള്ള കോറികൾ 8 കൊണ്ട് നിർത്തലാക്കണം. വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. വനത്തിൽ നമ്മൾ ഫാക്ടറി നിർമ്മിക്കുവാനോ അതേ വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനോ പാടില്ല. കൃഷിഭൂമി കർഷകേതര ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പാടില്ല. കടകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും 3 കൊണ്ട് പ്ലാസ്റ്റിക് കവറുകൾ നിരോധിക്കണം. പുതുതായി ഈ പശ്ചിമഘട്ടത്തിൽ ഒരു കയ്യേറ്റവും സർക്കാർ അനുവദിക്കരുത്. സൗരോർജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മത്സ്യപിടുത്തം ഒഴിവാക്കണം. സോൺ ഒന്നിലും സോൺ രണ്ടിലും പുതിയ അണക്കെട്ടുകൾക്ക് ലൈസൻസ് കൊടുക്കരുത്. കാലാവധി കഴിഞ്ഞ അണക്കെട്ടുകൾ ഡീകമ്മീഷൻ ചെയ്യണം. കാടുവെട്ടി കാറ്റാടി യന്ത്ര പദ്ധതി പാടില്ല. 30 മുതൽ 50 വരെ പഴക്കമുള്ള തെർമൽ പ്ലാന്റുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കണം. മാലിന്യ സംസ്കരണത്തിനും ഗതാഗത നിയന്ത്രണത്തിനും ജല ഉപയോഗത്തിനും കർശന നിയന്ത്രണം വേണം. ഹോട്ടലുകളും റിസോർട്ടുകളും കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന്റെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കണം. സ്റ്റീൽ, കമ്പി, സിമെന്റ് തുടങ്ങിയ ഉപയോഗങ്ങൾ ഈ പ്രദേശങ്ങളിൽ പരിമിതപ്പെടുത്തണം, കുറച്ച് കൊണ്ടുവരണം. ഗ്രൗണ്ടിങ് ചെയ്യുമ്പോൾ നമ്മൾ ഓളോബ്രിക്സ് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതാണ് പറഞ്ഞത്. ഓടും കല്ലും സിമെന്റും ഇട്ട് ഉറപ്പിക്കുമ്പോൾ വെള്ളം അതിന് മുകളിൽ വീണാൽ താഴേക്ക് ഊർന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം. എല്ലാ കെട്ടിടങ്ങൾക്കും വീടാണെങ്കിൽ പോലും മലിനജല സംസ്കരണ സംവിധാനം കൊണ്ടുവരണം. ജനിതക മാറ്റം വരുത്തിയ വിത്തുകൾ ഇവിടെ ഉപയോഗിക്കരുത്.
രാസവളങ്ങൾ ഈ പ്രദേശങ്ങളിൽ 3 വർഷം കൊണ്ട് നിർത്തലാക്കണം. ഇതാണ് ഒരു ചുരുക്കി ഇതിൻ്റെ ഒരു പിന്നെ നിർദ്ദേശം തരുന്നത്. ഈ റിപ്പോർട്ടിനെയാണ് ഇത് കർഷകർക്കെതിരെയുള്ള, കർഷകരെ അവരുടെ ഭൂമിയിൽ നിന്ന് കുടിയിറക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയക്കാരെ ഇതിനെ പർവ്വതീകരിച്ചു, ഒരു അവരുടെ ഒരു വികാരമാക്കി മാറ്റി അവരെ ഇതിനെതിരെയുള്ള സമരത്തിലേക്ക് ഇറക്കുകയാണ് പിന്നീട് ചെയ്തത്. എന്താണ് കർഷകർക്ക് എതിരായിക്കൊണ്ട് അനുകൂലമായിക്കൊണ്ടാണോ ഈ റിപ്പോർട്ട് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. കർഷകർക്ക് ഞാൻ വായിച്ചിട്ട് കർഷകർക്കെതിരായ ഒരു റിപ്പോർട്ടും ഒരു നിർദ്ദേശവും ഇതിൽ കണ്ടിട്ടില്ല. മറിച്ച് കർഷകർക്ക് അനുകൂലമായ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. അതിലൊന്നാമത്തത് പരിസ്ഥിതി നിയമത്തിന് കീഴിൽ ചെറുകിട പാരമ്പര്യ ഭൂവുടമകളുടെ അവകാശം അംഗീകരിക്കണം. അഥവാ കാലാകാലങ്ങളായി അവിടെ താമസിക്കുന്നവർക്ക് അവരുടെ ഭൂമിയുടെ അവകാശം കൊടുക്കണം. രണ്ടാമത്തത് ജൈവ വളം ഉപയോഗിക്കുമ്പോൾ കർഷകർക്ക് നഷ്ടം സംഭവിക്കാം, ആ നഷ്ടത്തിന് ഗവൺമെൻറ് സഹായം കൊടുക്കണം. നാടൻ കൃഷി പ്രോത്സാഹിപ്പിക്കണം, അതിന് സഹായം കൊടുക്കണം. നാടൻ മത്സ്യങ്ങൾ വളർത്തുന്നവർക്ക് പ്രോത്സാഹനം കൊടുക്കണം, സഹായം കൊടുക്കണം. പുരയിടങ്ങളിൽ സ്വന്തം പുരയിടത്ത് വൃക്ഷങ്ങൾ വെക്കുന്നവർക്ക് സഹായം കൊടുക്കണം. കാട് സംരക്ഷിക്കുന്നവർക്ക് സഹായം കൊടുക്കണം. കന്നുകാലികളിലുള്ള കുടുംബത്തിന് ബയോപ്ലാന്റ് നിർമ്മിക്കാനുള്ള സഹായം കൊടുക്കണം. കൃഷിഭൂമിയിൽ താമസിക്കുന്ന, ഇത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു പാട്ടാണ്, കൃഷിഭൂമിയിൽ താമസിക്കുന്ന ജനങ്ങളുടെ കുടുംബം വലുതായി മറ്റൊരു വീട് വെക്കണമെന്ന് വിചാരിക്കുകയാണ്. കുടുംബം ആളുകൾ കൂടി ഒരു വീടും കൂടി വേണമെങ്കിൽ ആവശ്യം വന്നാൽ സ്വന്തം കൃഷിഭൂമി നികത്താം. പരമ്പരാഗതമായ കൃഷിരീതി പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹായം. ഇതിനെല്ലാം കൂടി ഈ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ കർഷകർക്കുള്ള പിന്നെ സഹായം എന്നുള്ള നിലയ്ക്ക് ഒരു സംരക്ഷണ സേവന ചാർജ് എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട്, എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേകം കോളം തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരുന്ന ഇതിനെല്ലാം സഹായം കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇത് കർഷകർക്കെതിരായുള്ള ഒരു റിപ്പോർട്ടായിട്ട് മാറ്റിമറിക്കുന്നതിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ വിജയിച്ചു എന്നുള്ളതാണ് സത്യം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു വിഷയത്തിലേക്ക് കൂടി പോകേണ്ടത്, ആ വിഷയം എന്താണെന്ന് കസ്തൂരിരംഗം. എന്താണ് കസ്തൂരിരംഗം പറയുന്നത്? യഥാർത്ഥത്തിൽ കസ്തൂരിരംഗം റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ അട്ടിമറിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വേറൊരു റിപ്പോർട്ടാണ്. വളരെ അതിൽ എല്ലാ വിഷയങ്ങളിലേക്കൊന്നും പറയാം, വളരെ ചെറിയ 2 ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, 20,000 ചതുരശ്ര മീറ്ററിൽ അധികം വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് അനുവാദം കൊടുക്കരുത്. 20,000 ചതുരശ്ര അടി മീറ്ററിൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ ആരാണ് 20,000 അടിയിൽ കൂടുതൽ എടുക്കാൻ പോകുന്നത്? ആരാണ്? കോർപ്പറേറ്റുകളാണ്. വളരെ സിമ്പിൾ, സാധാരണക്കാരൻ ഏറ്റവും കൂടി എത്ര വരും? 1,500, 2,000, 2,500, അതിന് മേലിലേക്ക് വരില്ല. ഈ ക്ലോസൻ എന്തിനു വെച്ചാന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് പറയുന്നത് 50 ഏക്കറിൽ അധികമുള്ള സ്ഥലത്ത് ടൗൺഷിപ്പ് പാടില്ല, ഇതും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എഴുതി ചേർത്തതാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. പിന്നെ ഇതിനെ ചുരുക്കിയിട്ട് 37% ചുരുക്കിയിട്ടാണ് ഇത് കസ്തൂരിരംഗനായി ഇതിനെ 2 സോണുകളാക്കി. 129,000 ചതുരശ്ര അടി മീറ്റർ ഉണ്ടായിരുന്നതിനെ 60,000ത്തിലേക്ക് ആര് ചുരുക്കി? കസ്തൂരിരംഗം ചുരുക്കി. എന്നിട്ട് വീണ്ടും അതിനെ ചുരുക്കുക, അതെങ്ങനെയാന്ന് പറഞ്ഞാൽ 2 സോണാക്കി. അതിൽ 1/3 ഈ പശ്ചിമഘട്ടമുള്ളൂ, 1/2 ജനവാസ കേന്ദ്രമാണ്. അതിൽ എന്തും എന്ത് തോന്നിവാസവും ചെയ്യാം, എന്ത് ഫാക്ടറികളും എന്തും ചെയ്യാം, അവിടെ ഖനനം നടത്താം, അവിടെ പാറ പൊട്ടിക്കാം, അവിടെ കോറി നടത്താം, അവിടെ നിന്ന് മണ്ണെടുക്കാം, എന്തും ചെയ്യാം എന്നുള്ള രീതിയിൽ ആണ് ഈ റിപ്പോർട്ട്, കസ്തൂരിരംഗൻ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ഇതിലാണ് നമ്മൾ പറഞ്ഞ നേരത്തെ അധ്യക്ഷ പ്രസംഗം അല്ല ഉദ്ഘാടകൻ പറഞ്ഞല്ലോ, 123 വില്ലേജുകളാണ് മാധവ് ഗാഡ്ഗിൽ ഉണ്ടായിരുന്നത് കേരളത്തിലുള്ള. അത് 67 ആയിട്ട് ചുരുക്കിയിട്ടുണ്ട്. ആ ചുരുക്കിയിൽ പെട്ടതാണ് ഏതെന്ന് പറയുന്നത്? നിലമ്പൂരിലുള്ള കവളപ്പാറയും വയനാടിലുള്ള മേപ്പാടിയമ്പലം. ഇങ്ങനെ ചുരുക്കിയിട്ട് ഇതിനെ ആർക്കോ വേണ്ടി കുത്തകകൾക്ക് വേണ്ടിയിട്ട് മാറ്റിമറിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് കർഷകർക്ക് എതിരെയുള്ള ഒരു വികാരമാക്കി മാറ്റുന്നതിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ, പ്രബുദ്ധരായ കേരള ജനതയും ചില മത നേതാക്കന്മാരും വിജയിച്ചത് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഇവർ പറയാണ് മരങ്ങൾക്ക് ഫോറസ്റ്റുകാർ വന്ന് നമ്പർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ആരോപണങ്ങൾ, കുറ്റ വളരെ വ്യാപകമായിക്കൊണ്ടുള്ള ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. അതിലെന്തായിരുന്നു പറഞ്ഞാൽ കുമളിയിൽ പോയിട്ട് പറയും ഇടുക്കിയിൽ ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താക്കിയിരിക്കുന്നു, നമ്പർ ഇട്ടിരിക്കുന്നു. വയനാട് വന്ന് പറയും ഇടുക്കിയിൽ ഇട്ടിരിക്കുന്നു.
അത് ഇത് എല്ലാം കൂടി കേട്ട് കർഷകർ, നിങ്ങൾക്കിനി നിങ്ങളുടെ മരം, നിങ്ങൾ വെച്ച് വളർത്തിയ ഈ മരവും മാവും പ്ലാവും കാനിരവുമൊന്നും ഇനി മുറിക്കുവാനോ വിൽക്കുവാനോ പറ്റില്ല. നിങ്ങളുടെ കുട്ടികൾ കരയുന്നത്, രാത്രി കരയുന്നത് കൊണ്ട് മൃഗങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ വീടുകൾ പച്ച പെയിൻ്റ് അടിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ വീട് വിൽക്കുവാനും വാങ്ങുവാനും സാധിക്കുകയില്ല. രജിസ്ട്രേഷൻ നടക്കില്ല. കപ്പ, ചേമ്പ്, ചേന ഇതെല്ലാം വിദേശ വിത്തുകളാണ്. അതുകൊണ്ട് ഇനി ഇതൊന്നും കൃഷി ചെയ്യാൻ സാധിക്കില്ല. ബാങ്ക് ലോണ് കിട്ടില്ല. പള്ളികൾ പൊടിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ ഈ പശ്ചിമഘട്ടത്തിലാണുള്ളത്. അതുകൊണ്ട് അത് പൊടിക്കാൻ പോവുകയാണ്. എന്നിങ്ങനെയുള്ള വ്യാപകമായ അപവാദ പ്രചാരണങ്ങളാണ് ഇവർ നടത്തിയത്. എന്തിനേറെ പറയണം, വളരെ ദുഃഖകരമായ ഒരു സത്യം തന്നാൽ, ചില മതത്തിൻ്റെ പുരോഹിതന്മാർ അവരുടെ കുർബാനയ്ക്കിടയിൽ പോലും എന്താക്കിക്കുന്നു, കള്ളത്തരം പിടിച്ചു. എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു പുരോഹിതൻ പറയാണ്, കുമ്പപ്പാറ എന്ന സ്ഥലത്ത് ഫോറസ്റ്റുകാർ 35 രാജവെമ്പലയെ കൊണ്ട് ഒന്ന് ഇറക്കിയിട്ടുണ്ട്. ജനങ്ങളെന്തിന് ശല്യം ചെയ്തു ഒഴിവാക്കാൻ വേണ്ടി. മറയൂരിൽ 5 കടുവകളെയും ശാന്തംപാറയിൽ 10 പുലികളെയും ഇറക്കിയിട്ടുണ്ട്. തേക്കടിയിൽ 2 ലോഡ് പുരങ്ങന്മാരെ ഇറക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇവരെല്ലാം കൂടി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, ഭൂമാഫിയകൾക്ക് വേണ്ടി കർഷകരെ ഇതിനെതിരായി കൊണ്ടുള്ള ഒരു വികാരമാക്കി മാറ്റുകയായിരുന്നു ചെയ്തത്. എന്തിനേറെ പറയണം, ഇതിൻ്റെ പേരിൽ വയനാടും തേക്കടിയിലും കേരളത്തിലും 3 ഹർത്താലുകൾ നടന്നു. ലോകത്തിൽ തന്നെ, ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഭൂമാഫിയകൾക്ക് വേണ്ടി, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കോറി മാഫിയകൾക്ക് വേണ്ടി ഒരു ഹർത്താൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടത്തിയ ഹർത്താലാണ്. ഹർത്താൽ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ മാധവ് ഖാഡ്ഗെയും കസ്തൂരി രംഗൻ റിപ്പോർട്ടിനും എതിരായി കൊണ്ടുള്ള ഹർത്താലായിരുന്നു. 3 സ്ഥലങ്ങളിൽ കോൺഗ്രസും പിന്നിലായിരുന്നില്ല, ഒരു ഹർത്താൽ കോൺഗ്രസും നടത്തിയിട്ടുണ്ട് ഇതിനെതിരെ. യഥാർത്ഥത്തിൽ ഇവരൊന്നും തന്നെ ഈ റിപ്പോർട്ടുകൾ വായിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ റിപ്പോർട്ടുകൾ വായിക്കാതെയാണ് ഇവർ ഹർത്താലുകൾ നടത്തിയത്. 900 കോടി രൂപയാണ് ഇതിൻ്റെ പേരിൽ പൊതു മുതൽ നശിച്ചത്, കേരളത്തിന് നഷ്ടപ്പെട്ടത് ഈ 3 ഹർത്താലിലൂടെ. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ അടുത്ത കാലത്ത് ആമസോൺ കാടുകളിൽ തീ പടർന്നു. ഡൽഹിയിൽ പോയി നമ്മുടെ സഖാക്കൾ സമരം ചെയ്തു. എന്തിനു വേണ്ടി? തീ അണക്കാൻ വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ കണ്ണിന് മുന്നിലുള്ള ഈ പശ്ചിമഘട്ടം നശിക്കുമ്പോൾ നിങ്ങൾ അതിനെ, അത് സംരക്ഷിക്കുവാൻ കൊണ്ടുവന്ന റിപ്പോർട്ടിനെതിരെ തകിടം മറിച്ചവരാണ് നിങ്ങൾ. വളരെ വേദനാപൂർവമാണ് ഇത് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെ, എന്തൊക്കെയാണ് ഇവർ വിളിച്ചു പറഞ്ഞത്? ഇതിനെ ജയറാം രമേശ് എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതിവാദിയും പരിസ്ഥിതി സ്നേഹിയും എല്ലാം മന്ത്രിയാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് പാർലമെന്റിൽ വെക്കാൻ പോലും സമ്മതിച്ചില്ല. വെക്കുന്നതിന് മുമ്പേ തന്നെ വിദേശത്ത് നിന്ന് പണം വാങ്ങി പിന്നെ ചാരപ്രവർത്തനം നടത്തുന്ന ആളാണ് എന്നുള്ള രീതിയിലേക്കാണ് ഇത് കൊണ്ടുപോയത്. നമ്മുടെ കേരളത്തിലേക്ക് വന്നാലും മാധവ് ഖാഡ്ഗിലിനെ, മാധവ് ധനഞ്ജൻ ഖാഡ്ഗിൽ എന്ന് പറയുന്ന മനുഷ്യനെ, അദ്ദേഹം വിദേശത്ത് നിന്ന് ഫണ്ട് വാങ്ങിയിട്ടാണ് ഈ റിപ്പോർട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കൈയും കാലും കെട്ടിയിട്ട് ജീവനോടുകൂടി അറബിക്കടലിൽ കെട്ടിത്തൂക്കണമെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, പി സി ജോർജാണ്. ഇദ്ദേഹം നിയമസഭയിൽ ഇതിന് അനുകൂലമായി കൊണ്ട് ഒരു MLA പ്രസംഗിച്ചപ്പോൾ അതിനെതിരെ ശബ്ദിച്ചു. ശബ്ദിച്ചത് എന്തായിരുന്നു വെച്ചാൽ, മാനുകൾക്കും കുരങ്ങന്മാർക്കും പട്ടികൾക്കും എല്ലാം നിയമം പറയുന്നുണ്ട് മാധവ് ഖാഡ്ഗിൽ റിപ്പോർട്ടിൽ, മനുഷ്യന് ഒരു നിയമമില്ലേ? പരിഹാസത്തോടു കൂടി ചോദിച്ചു. 139 MLA കൈയടിച്ചു. കൂക്കി വിളിച്ചിട്ട് ആ അനുകൂലിച്ച മനുഷ്യനെ കൂക്കി വിളിച്ചിരുത്തി. അദ്ദേഹത്തിന്റെ പിന്നാമ്പുറത്തേക്ക് നിങ്ങളൊന്ന് പോയി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് ഇദ്ദേഹം ഇത് പറഞ്ഞത്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബക്കാരും കൂടിയിട്ട് 20 പിന്നെ കോറികൾ നടത്തുന്നുണ്ട്. 20 കോറികൾ നടത്തുന്നുണ്ട്. മറ്റൊരു നമ്മുടെ പരിചിതനായ കുവൈത്തിലെല്ലാം ഒരു MLA ഉണ്ടല്ലോ, തോമസ് ചാണ്ടി. അദ്ദേഹം പറഞ്ഞത് കോറികൾ ഉണ്ടായിട്ടും മഴ പെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം നിങ്ങൾക്ക്, പിന്നെന്തിനാ നിയമം എന്നാണ് അത് ചോദിച്ചത്. PV അൻവർ ഈ പ്രളയകാലത്ത് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടു. PV അൻവർ
ആ പി വി അൻവർ എന്തായിരുന്നു പറഞ്ഞതെന്ന് ചോദിച്ചാൽ പി വി അൻവർ പറഞ്ഞു, ജെ സി ബി പോയിട്ട് ഒരു കൈക്കോട്ട് പോലും പോവാത്ത, കയറി ചെല്ലാത്ത നിബിഡ വനത്തിൽ ഉരുൾപൊട്ടുന്നുണ്ടല്ലോ, എന്നിട്ട് പിന്നെന്തിനാണ് ഇത് എന്നാണ് ചോദിച്ചത്. ആ അൻവറാണ് ആര് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ കക്കാടംപൊയിലെ, കക്കാടംപൊയിലെ ഏറ്റവും വലിയ വാട്ടർ തീം പാർക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ഇവരിതിനെ എതിർത്തത്. മറ്റൊരാൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, പ്രകൃതിയുടെ വിധിയെ ആർക്കും തടക്കാൻ കഴിയില്ല, പ്രകൃതിയുടെ വിധിയെ ആർക്കും തടക്കാൻ കഴിയില്ല, ഇനിയും നിയമത്തിൽ ഇളവ് വരണമെന്ന് ആര് പറഞ്ഞു? എസ് രാമചന്ദ്രൻപിള്ള. ജോയിസ് ജോർജ് എന്ന് പറയുന്ന എം എൽ എ കുറച്ചുകൂടി കടന്നുകൊണ്ട് ഇദ്ദേഹം ദുരന്ത ഭൂമിയിലെ ശവന്തീനി പക്ഷിയാണ് മാധവ് ഗാഡ്ഗിൽ എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തെ തേക്കടിയിലേക്ക് കാല് കുത്താൻ പോലും ഞാൻ അനുവദിക്കില്ല എന്ന് ആര് പറഞ്ഞു? രാജേഷ് പറഞ്ഞത് ഇതൊരു ജനാധിപത്യ രീതിയിൽ കൊണ്ടുവന്ന റിപ്പോർട്ടല്ല എന്നാണ്. കേരളത്തിലെ 6 സംസ്ഥാനങ്ങളിലെ എം പിമാരെ വിളിച്ച് അവരുടെ മുന്നിൽ ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചു, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തതിന് ശേഷമാണ് പരിസ്ഥിതി വകുപ്പിന് ഈ റിപ്പോർട്ട് കൈമാറിയത്. എന്നിട്ടാണ് ഇദ്ദേഹം പറയുന്നത് ഇത് ജനാധിപത്യ വിരുദ്ധമായ രീതിയിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. വേറൊരു നേതാവ് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞില്ല, മരിച്ചുപോയി, ഇത് വലിയൊരു ആന മണ്ടത്തരമാണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്, മാധവ് ഗാഡ്ഗിൽ വിളിച്ചു പറയുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ നമ്മൾ കണ്ടു, നമ്മളെ മണിയാശാൻ എന്തായിരുന്നു പറഞ്ഞത്, ഓരോ നൂറ്റാണ്ടിലും പ്രളയം വരും, കുറെ ആളുകൾ മരിക്കും, കുറെ ആളുകൾ ജീവിക്കും. ഇത് പ്രകൃതിയുടെ പ്രതിഭാസമാണ്. ഇതാണ് നമ്മുടെ, ഇവരെ ഇങ്ങനെ കാപട്യത്തിന്റെ മുഖമാണ് ഇന്ന ഈ രാഷ്ട്രീയ നേതൃത്വം ഉള്ളെടുത്തോളം കാലം നമ്മുടെ കേരളം രക്ഷപ്പെടില്ല. ഇവരെ വലിച്ചു താഴ്ത്തിയിട്ട് ജനപക്ഷത്ത് നിൽക്കുന്ന, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പോരാടുന്ന, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കന്മാരും ഉയർന്നു വരണം. അതാവട്ടെ ഈ സെമിനാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളിൽ ഓരോരുത്തരും അതിനാവട്ടെ നിങ്ങളുടെ ഓരോ ഇനിയുള്ള ഓരോ നിമിഷങ്ങളും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാം. അവസാനമായി എനിക്ക് ഈ വിഷയം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നന്ദിയോടെ ചില ആളുകളെ ഓർക്കേണ്ടതുണ്ട്, ചിലരോട് ചില കടപ്പാടുകൾ തീർക്കേണ്ടതുണ്ട്, ചിലരോട് ചില മാപ്പുകൾ പറയേണ്ടതുണ്ട്. അതാരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ 540 എം പിമാരിൽ ഏറ്റവും പ്രഗത്ഭനെന്ന് അവാർഡ് നേടിയ, പാർലമെന്റിലെ ഏറ്റവും നല്ല പാർലമെന്റിനായി തെരഞ്ഞെടുത്ത വ്യക്തി, അദ്ദേഹം ഈ മാധവ് ഗാഡ്ഗിലിന് വേണ്ടി നിലകൊണ്ട് പോകും, കർഷകർക്ക് വേണ്ടി നിലകൊണ്ട് പോകും. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശവമഞ്ചം ഒപ്പോലീസ് ചൊല്ലിക്കൊണ്ട് പ്രതീകാത്മകമായി ശവമടക്കം കണ്ണുകൊണ്ട് കാണേണ്ടി വന്ന ആദ്യഭാഗ്യമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും വിട്ടില്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അപവാദങ്ങൾ പ്രചരിപ്പിച്ചു, അതും ഒരു മതത്തിന്റെ പുരോഹിതൻ. അവസാനം ബി ആർ കൃഷ്ണയ്യരെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ ഇടപെട്ടുകൊണ്ടാണ് ആ പ്രസ്താവന പിൻവലിച്ചത്. പ്രതീകാത്മകമായി അദ്ദേഹത്തിന്റെ ചെരുപ്പ് കൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്തടിച്ചു. ഞാൻ ആദ്യം പറഞ്ഞു, നിയമസഭയിൽ ഇദ്ദേഹം പറഞ്ഞപ്പോൾ കൂക്കി വിളിച്ചുകൊണ്ട് ഭരണവും പ്രതിപക്ഷവും അദ്ദേഹത്തെ ഇരുത്തി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ നശിപ്പിച്ചു കണ്ടു. ആരായിരുന്നു ആ മനുഷ്യൻ? പി ടി തോമസ്. അദ്ദേഹം ഈ കസൂരംഗനും റിപ്പോർട്ട് വന്ന സമയത്ത് അദ്ദേഹത്തിന് എതിരായി കൊണ്ട് കർഷകരെല്ലാം ഇളക്കി വിട്ടു. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു നാൾ വരും അന്ന് കേരളത്തിൽ ജനത പറയും തോമസ് പി ടി ആണ് ശരിയെന്ന്. അതേ സർ, താങ്കളാണ് ശരി. ഇന്ന് കേരളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് താങ്കളാണ് ശരി. മാധവ് ഗാഡ്ഗിൽ സർ പറഞ്ഞില്ലേ, ഒരു നാൾ വരും ആരാണ് കള്ളം പറയുന്നത്, ആരാണ് സത്യം പറയുന്നത് അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതേ മാധവ് ഗാഡ്ഗിൽ സർ, താങ്കളാണ് ശരിയെന്ന് ഇന്ന് കേരളം അംഗീകരിച്ചിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിച്ചത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളുണ്ട്, പക്ഷേ എല്ലാ രാഷ്ട്രീയക്കാരും
കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, ഭൂമാഫിയകൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ടിനെ അട്ടിമറിക്കുവാൻ വേണ്ടിയാണ് അവർ പരിശ്രമിച്ചത്. പക്ഷേ ജനിച്ചു വീണ അന്ന് മുതൽ ഈ റിപ്പോർട്ട് പഠിക്കുകയും ഇത് ജനങ്ങളുടെ റിപ്പോർട്ടാണ്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കി ഈ റിപ്പോർട്ട് നടപ്പിൽ വരുത്തണമെന്ന് 1st മുതൽ പ്രഖ്യാപിച്ച പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ് ഞാൻ എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. അത് മറ്റൊരു പാർട്ടിയുമല്ല, വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രമിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ജയ് വെൽഫെയർ ജയ്.